ഹായ് ഫ്രണ്ട്സ്, ഇത്തവണ ഫ്രണ്ട്സുമായിട്ട് കുട്ടിക്കാനം കറങ്ങാൻ പോയപ്പോൾ എവിടെ താമസിക്കുന്ന ആ ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ നോക്കി നമ്മളിൽ വിസ്റ്റേരിയ ലക്ഷറി വില്ലാസിലെത്തി. ശരിക്കും പേര് പോലെ തന്നെ ഒരു ലക്ഷറി വില്ലാസ് ആട്ടോ. മൊത്തം 4 കോട്ടേഴ്സ് ഉണ്ട് ഇവിടെ. നമ്മൾ താമസിച്ച ഈ കോട്ടേഴ്സ് ആട്ടോ. ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാം. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ഒരു ചെറിയ കിച്ചണും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചെറുതായിട്ട് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഈ സ്റ്റെയർ കയറി മുകളിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അടിപൊളി ഒരു ഡൈനിങ് ഏരിയ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വായിക്കുന്ന ചെറിയ പുസ്തകങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൂംസ് ഒക്കെ സൂപ്പർ റൂംസ്, TV എല്ലാം ഉണ്ട്. എയർ കണ്ടീഷൻ റൂമാണ്. കുട്ടിക്കാനത്ത് എയർ കണ്ടീഷൻ റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുട്ടിക്കാനം ടൗണും മരിയം കോളേജ് ഒക്കെ കാണാം. ഇതുണ്ട് ചെറിയൊരു ബാൽക്കണി, അതും സൂപ്പറായിട്ടുണ്ട്. നമുക്ക് നല്ല വ്യൂ ആണ്. ഇവിടെ നിന്ന് ചായയൊക്കെ രാവിലെ കുടിക്കാൻ ഒരു പ്രത്യേക സുഖ. ഇത് കണ്ട കുഞ്ഞ് സ്റ്റെയർ ഒരു മുകളിലോട്ട് കിടന്ന് ഒരു കിഡ്സ് ഏരിയ, അങ്ങനെ എല്ലാം കണ്ടു അടിപൊളിയാട്ടോ.